മാന്യസദസ്സിന് വന്ദനം. അധിനിവേശത്തിൻ്റെ കാൽച്ചങ്ങലുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന ദിനമാണ് 1947 ഓഗസ്റ്റ് 15. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതം നുകർന്ന മഹത്തായ ദിനം. ആ പുണ്യദിനം നാം ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തോടുള്ള കൂറും സ്നേഹവും പ്രകടമാകുന്നു. ഒരുപാട് പുണ്യാത്മാക്കളുടെ ജീവിതത്യാഗത്തിൻ്റെ ബലമാണ് നാം നേടിയെടുത്ത സ്വാതന്ത്ര്യമെന്നത് നമുക്ക് മറക്കാതിരിക്കാം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. 1947 നിന്നും 2022 ഇന്ത്യ നേരെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യ, പ്രതിരോധം, വിദ്യാഭ്യാസം ഇതിലെല്ലാം ഇന്ത്യ ഏറെ മുന്നേറിയിട്ടുണ്ട്. ചാന്ദ്രയാനും മംഗളയാനും ഇതെല്ലാം അതിൻ്റെ നേർക്കാഴ്ചകളാണ്. അഹിംസയിലൂന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. എന്നാൽ ഇന്ത്യ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യർ ഇപ്പോഴും പടവെട്ടുന്നു. കൊലപാതകങ്ങളും പീഡന മരണങ്ങളും തുടർക്കഥയാകുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം തന്നെ സംശയിച്ചു പോകും. ഭാരതത്തോടുള്ള അഭിമാനം വികാരത്തിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് കടന്നു വരണം. ഭാരതം എൻ്റെ നാടാണ്. എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. 1000 വട്ടം പ്രതിജ്ഞ ചെയ്താൽ പോലും നാം യഥാർത്ഥ ഇന്ത്യക്കാരാവില്ല. ദേശീയ ഗാനം പാടുമ്പോഴും ദേശീയ പതാക ഉയർത്തുമ്പോഴും വന്ദേ മാതരത്തിന് നിൽക്കുമ്പോഴും ഇവയെല്ലാം നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി മന്ത്രധ്വനികളായി മാറണം. നമുക്ക് നല്ല മനുഷ്യരാകാം. കവി പാടുമ്പോളെ ആണ്ടൊരിക്കൽ ആഗസ്റ്റ് 15 നുണയേണ്ട മധുരമോ ഭാരതം. ആണ്ടൊരിക്കൽ ആഗസ്റ്റ് 15 നുണയേണ്ട മധുരമോ ഭാരതം. അല്ല, അത് നമ്മുടെ രക്തവും വികാരവുമാണ്. അഴിമതിയും ഭിന്നതയും കലാപങ്ങളുമില്ലാത്ത ഇന്ത്യയാണ് എൻ്റെ സ്വപ്നം, നമ്മുടെ സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നാഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.